കുറിപ്പിന്റെ ആവണിപ്പാടം എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ആവണിപ്പാടം. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേറിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി ഈ വഴിയാരു വന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഒരായിരം കിഴിയൊത്തു വന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ ചുണ്ടു മുറുക്കി ചുവന്നുകൊണ്ടേ ഉടുമുണ്ടു മുട്ടോളവും എത്തിക്കൊണ്ടേ ഉതിർമണിയൊന്നു കോരിച്ചുകൊണ്ടേ കൈകൾ ഊഞ്ഞാലായത്തിൽ വീശിക്കൊണ്ടേ ചളിവരമ്പത്തൊന്നു വഴുതിക്കൊണ്ടേ ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ടേ ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഒരായിരം കിളിയൊത്തു വന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തിനു പാടത്തു പോയപ്പോൾ കുഞ്ഞി തത്ത വിശന്നേയിരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി കൊല്ലവും പുത്തരിയുണ്ണാൻ കൊതിയായി. താഴ്ത്തിയെറിഞ്ഞൊരു കുന്നൽ കതിരുമായി തത്തമ്മ പെണ്ണു പറന്നുപോയി. കാക്കച്ചിക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൈകൊട്ടിയാരും വിളിച്ചില്ല. കർക്കടകം വന്നു പോയിട്ടും ബലിയിട്ടൊരു പറ്റും തരായില്ല. പുത്തൻ കാലത്തിലു വെച്ചൊരു പായസ വറ്റും ഒരാളും എറിഞ്ഞില്ല. മഞ്ഞക്കിളിപ്പെണ്ണിനുണ്ടൊരു പായാരം ഉണ്ടാക്കാൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലുന്നു മണവാളൻ. എണ്ണപ്പാടത്ത് കൊയ്ത്തിനു കൂട്ടുകാരെല്ലാരും പോണു പോലും. ആണ പിറന്നവൻ തിരികെ വരുമ്പോഴും ആനക്കെടുപ്പത് പൊന്നും കൊണ്ടേ. കുന്തിച്ചു ചാടും കൊച്ചു പെണ്ണെന്നു പുലമ്പുന്നു നാത്തൂരോട്. കുന്നത്ത് കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണീരു തട്ടിയൻ കാൽമുടന്തി എണ്ണയിട്ടൊന്നിങ്ങൊഴിഞ്ഞു തായൗക്ക് തോരഞ്ഞൊരി തൊടുത്ത മുണ്ടി കുർത്താക്കേടിനു ചെളി പറ്റി. ആരെയോ പ്ലാവിക്കൊണ്ട് അമ്മച്ചിത്താറാവും ആവണിപ്പാടത്തു വന്നപ്പോൾ ഇത്തിരി മീനെയും പൊടിമീനെയും ഒക്കെയും കൊത്തികൾ കൊത്തിപ്പറന്നു പോയി. ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നുപോയി. ഓരോ കിളിയും പറന്നുപോയി.